DBMSന്റെ പ്രാക്ടിക്കൽ സെഷന്റെ ഭാഗമായി mysql എങ്ങനെ ubuntu 16.04 വേർഷനിൽ ഇൻസ്റ്റാൾ ചെയ്യാം എന്നതിന്റെ സ്റ്റെപ്സ് ആണ് ഇന്ന് ഞങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിനുവേണ്ടി ടെർമിനൽ ഓപ്പൺ ചെയ്യുക. ടെർമിനലിൽ sudo സ്പേസ് apt-get സ്പേസ് update എന്ന് ടൈപ്പ് ചെയ്യുക. സിസ്റ്റം പാസ്വേഡ് ചോദിക്കുന്നതാണ്. സിസ്റ്റം പാസ്വേഡ് ടൈപ്പ് ചെയ്ത് എൻ്റർ ചെയ്യുക. mysql സെർവർ ഇൻസ്റ്റാൾ ചെയ്യുന്നതിനായി ആദ്യം ഉബുണ്ടു അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. അപ്ഡേഷൻ ചെയ്താൽ മാത്രമാണ് mysql സെർവർ ഇൻസ്റ്റാളേഷൻ സാധ്യമാവുകയുള്ളൂ. ഉബുണ്ടു അപ്ഡേഷൻ അവസാനിച്ചിരിക്കുകയാണ്. ഇനി mysql സെർവർ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള കോഡ് ടൈപ്പ് ചെയ്യാവുന്നതാണ്. sudo സ്പേസ് apt-get സ്പേസ് install സ്പേസ് mysql -server എന്ന് ടൈപ്പ് ചെയ്യുക. Do you want to continue? Yes or no എന്നുള്ള ചോദ്യത്തിന് y എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ ചെയ്യുക. ഇപ്പോൾ mysql സെർവർ ഇൻസ്റ്റാളേഷൻ സ്റ്റാർട്ട് ആയിരിക്കുകയാണ്. sudo സ്പേസ് apt സ്പേസ് get സ്പേസ് install സ്പേസ് mysql -server എന്നാണ് ഇൻസ്റ്റാളേഷന് വേണ്ടി ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. പാസ്വേഡ് ടൈപ്പ് ചെയ്യാനുള്ള സ്ക്രീനിൽ ന്യൂ പാസ്വേഡ് ഫോർ mysql എന്നുള്ള സ്ഥലത്ത് ന്യൂ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. യൂസർ നെയിം ഓൾറെഡി റൂട്ട് എന്നാണ് വരാറുള്ളത്. പാസ്വേഡ് mysql എന്ന് തന്നെ ടൈപ്പ് ചെയ്ത് ഓക്കെ പ്രസ് ചെയ്യുകയാണ്. റിപ്പീറ്റ് പാസ്വേഡ് ഫോർ ദി mysql എന്ന സ്പേസിലും നേരത്തെ ടൈപ്പ് ചെയ്ത ആ പാസ്വേഡ് റിപ്പീറ്റ് ചെയ്ത് ഓക്കെ പ്രസ് ചെയ്യുക. ഇൻസ്റ്റാളേഷൻ അവസാനിച്ചിരിക്കുകയാണ്. ഇനി mysql സ്പേസ് -u റൂട്ട് സ്പേസ് -p എന്നടിച്ച് എൻ്റർ ചെയ്ത് നേരത്തെ കൊടുത്ത പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ mysql പ്രോംപ്റ്റ് ലഭിച്ചിരിക്കുകയാണ്. അതിൽ ഷോ ഡാറ്റാബേസസ് സെമിക്കോളൻ ടൈപ്പ് ചെയ്ത് എൻ്റർ ചെയ്താൽ സിസ്റ്റത്തിലുള്ള ഡാറ്റാബേസുകൾ ഏതെല്ലാമാണ് എന്നുള്ളത് നമുക്ക് കാണാവുന്നതാണ്.